ഡോക്ടറെ തുടരുന്നു. ഡോക്ടർ, ഇതിന്റെ ചികിത്സകളെ കുറിച്ചിട്ടൊന്ന് പറയാമോ? ചികിത്സകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ സ്ലീപ്പ് സ്റ്റഡി ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്നത് 1 മണിക്കൂറിൽ എത്ര പ്രാവശ്യം ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞു പോകുന്നുണ്ട്, ശ്വാസം നിന്നു പോകുന്നതിൻ്റെ കണക്കാണ്. അതിൻ്റെ കണക്ക് ഒരു 5 മുതൽ 30 പ്രാവശ്യം വരെ, 30 തവണയിൽ കൂടുതലാണ് 1 മണിക്കൂറിൽ അതിൻ്റെ ശ്വാസം നിന്നു പോകുന്നതിൻ്റെ കണക്ക്. അത് നമുക്ക് മെഷീനിൽ അറിയാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ ചികിത്സിക്കേണ്ടിയിരിക്കുന്നു. ആദ്യം ചികിത്സ എന്ന് പറയുന്നത് ഈ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ചെക്കപ്പ് നടത്തിയിട്ട് തൈറോയിഡിൻ്റെ ഗ്രന്ഥിക്ക് കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് മരുന്നുകൾ കൊടുക്കുക. പിന്നെ മദ്യപാനം ഒട്ടും പാടില്ല. പിന്നെ വണ്ണം ഭയങ്കരമായിട്ട് കുറയ്ക്കുക. ചിലവർക്ക് വണ്ണം കുറയ്ക്കാനായിട്ടുള്ള മാർഗ്ഗങ്ങളുണ്ട്. അപ്പോൾ ഒന്നും വളരെ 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 ചെറിയ ഒന്നും കഴിക്കാത്ത ഡയറ്റുകളൊക്കെ ചെയ്യാം. പിന്നെ ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പം പല ഈ ബാരിയാട്രിക് സർജറി പോലെ ചെയ്യുന്നുണ്ട്. ഇപ്പം പല ഫേമസ് ഗായകന്മാർ, നമ്മുടെ അദ്നാൻ സാമി കിട്ടുന്നുണ്ട്. പഴയ അദ്നാൻ സാമിക്ക് ഭയങ്കര വെയിറ്റ് ആയിരുന്നു, സ്ലീപ്പ് അപ്നിയ അസുഖം ഉണ്ടായിരുന്നു. ആ ചികിത്സ ഈ ബാരിയാട്രിക് സർജറി കഴിഞ്ഞാൽ ശരിയായി. അപ്പം എല്ലാവർക്കും സർജറി ചെയ്യണമെന്നില്ല. അപ്പം അങ്ങനെ വണ്ണം കുറയ്ക്കുന്നത്. ഇതൊന്നും നിന്നില്ലെങ്കിൽ നമ്മൾ പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു മെഷീൻ, CPAP മെഷീൻ എന്ന് പറയും. പലർക്കും അറിയായിരിക്കും. ഇപ്പം വളരെയധികം കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്നത് ഈ CPAP മെഷീൻ ചെയ്യുന്നത് ഒരു സാധാരണ ഒരു കംപ്രസർ എന്ന് പറഞ്ഞാൽ നമ്മൾ എയർ അടിച്ചു വരുന്ന സാധനം, നമുക്ക് കാറ്റൊക്കെ അടിക്കാനായിട്ട് ഉപയോഗിക്കും. അതുപോലത്തെ ഒരു ചെറിയ വെന്റിലേറ്റർ പോലത്തെ ചെറിയ പെട്ടി പോലത്തെ സാധനം. അതിൻ്റെ അകത്തുനിന്നൊരു ട്യൂബ് നമ്മുടെ മൂക്കിൻ്റെ അടുത്ത് വയ്ക്കുന്ന ഒരു മാസ്ക് നമ്മൾ പലപ്പോഴും കാണും ആശുപത്രിയിലൊക്കെ പേഷ്യൻ്റ് മാസ്ക് വയ്ക്കുന്നത്. അതൊരു ചെറിയ മാസ്കാണ്. അപ്പോൾ അതിപ്പം വളരെയധികം അതിൻ്റെ പരിണാമമൊക്കെ സംഭവിച്ച് ചെറിയ കുഞ്ഞു സാധനമായിട്ടുണ്ട് ഏറ്റവും പുതിയതായിട്ട്. അപ്പോൾ ഈ മൂക്കിൻ്റെ വായിലും കൂടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് കഴിഞ്ഞാൽ കാറ്റ് ഒരു പ്രത്യേക പ്രഷറിൽ ഇത് വഴി വരുമ്പോൾ മൂക്കിൻ്റെ അകത്തിനും വായിക്കകത്തിനും കാറ്റ് പോയിട്ട് നാക്ക് കുറച്ച് മുമ്പോട്ട് വരും. അപ്പം ആ പാത ഓപ്പൺ ആവും. അപ്പോൾ സുഖമായിട്ട് കാറ്റ് ഇതിലേക്കൂടെ പോയിക്കൊണ്ടിരിക്കും. കൂർക്കമ്പലി അപ്പം തന്നെ നിൽക്കും. ഇവരുടെ ഉറക്കം കറക്റ്റായിട്ട് കിട്ടും. അവർക്ക് നമ്മൾ ഈ മെഷീനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉറക്കം വരും. കാരണം ഒട്ടും ഉറക്കം കിട്ടാത്ത ആൾക്കാരാണ് ഇതിനു വേണ്ടി നമ്മൾ മെഷീൻ കൊടുക്കുന്നത്. മെഷീൻ കൊടുക്കുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ അവരതുമായിട്ട് അഡാപ്റ്റഡ് ആയിരിക്കും. അവർ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് ഉറക്കം കിട്ടും. രാവിലെ ഫ്രഷ് ആയിട്ട് എഴുന്നേക്കും. ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം തിരികെ വരാം. ഹലോ ഡോക്ടർ, ലൈവാണ്, സംസാരിച്ചോളൂ. ഹലോ ഡോക്ടർ. കേൾക്കാം. ഞാൻ കാസർഗോഡ് നിന്നാണ് വിളിക്കുന്നത്. എന്റെ പേര് തോമസ്. തോമസ്, പറഞ്ഞോളൂ. ഡോക്ടർ, എനിക്കൊരു പ്രശ്നമുള്ളത്, ഞാനിപ്പോ ഇത് കണ്ടോണ്ടിരിക്കുകയായിരുന്നേ. എനിക്കിപ്പോ കുറച്ച് വർഷങ്ങളായിട്ടേ ഒരു രാത്രിയില് ഈ ശ്വാസം നിന്നു പോവുക. ശ്വാസം നിന്നു പോകുന്നുണ്ട്. ശ്വാസം നിന്നു പോകുന്ന ഒരാഴ്ച മുമ്പായി. അപ്പൊ ഞാൻ ചാടി പെടഞ്ഞെഴുന്നേക്കാണ്. വലിയ ശബ്ദത്തോട് കൂടിയിട്ട് പിന്നെ തിരിച്ചു കിട്ടും. അങ്ങനെ പ്രശ്നമുണ്ട്. പിന്നെ കുറച്ച് കൂർക്കമ്പലിയുണ്ട്. ഇത് ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ഇതിന്റെ ലക്ഷണമാണ്. അത് ഈ ശ്വാസം എന്ന് പോകുന്നത് എന്തെങ്കിലും ഗുരുതരമായ പ്രശ്നം ഞാൻ വിചാരിച്ചോണ്ടിരുന്നതേ ഈ കുറച്ച് കഫം തടയുന്നതാണെന്ന് ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്. അതല്ല, അത് ഒരു പ്രശ്നമാണ് തോമസേ. ഈ കൂർക്കമ്പലിയുടെ കൂട്ടത്തിലുണ്ടായ ശ്വാസം നിന്നു പോകുന്ന പ്രശ്നമാണെങ്കിൽ അതൊരു പ്രശ്നമാണ്. അത് ഡോക്ടറെ കാണിക്കണം. നിങ്ങൾ കാസർഗോഡ് ആയാലും അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പിന്നെ ചെസ്റ്റിന്റെ ഡോക്ടേഴ്സിനെ അറിയാം. പിന്നെ ENT, കാരണം ഈ പറയുന്ന കേട്ടിട്ട് എനിക്ക് തോന്നുന്നു ഈ ബുദ്ധിമുട്ട് ചെക്ക് ചെയ്യുന്ന ഒരു സ്ലീപ്പ് സ്റ്റഡി തന്നെ ചെയ്യേണ്ടി വരും. ഉറക്കത്തിന്റെ ആ ചെക്ക് ചെയ്യുന്ന സ്ഥലം അടുത്തെവിടെയെങ്കിലും കാണാതിരിക്കില്ല. കാസർഗോഡ് തന്നെ അടുത്ത് മാംഗ്ലൂരും കണ്ണൂരൊക്കെ ഇത് ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യേണ്ട അത്യാവശ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു ലക്ഷണമാണ്. അത് പിന്നെ ഒരു ഗുരുതരമായ ഭവിഷ്യത്തുകൾ ഉണ്ടാകാൻ ചാൻസ് ഉള്ള കാര്യമാണ് ഈ പറയുന്നത്. മറ്റൊരു കോളിലേക്ക് പോകണം. ഹലോ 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 ഡോക്ടർ ലൈവാണ്, ചോദിച്ചോളൂ. ഞാൻ ദോഹയെന്ന് വിളിക്കുന്നതാണ്. ചോദിച്ചോളൂ. ഹലോ കേക്കാം, ചോദിച്ചോളൂ. ഞാൻ ദോഹയെന്ന് വിളിക്കുന്നതാണ്. എന്റെ പേര് മൻസൂർ. കട്ടായി പോയി ഡോക്ടർ. ഡോക്ടർ, അപ്പം ഇത്തരം പ്രശ്നങ്ങൾക്ക് ഇപ്പം ഈ ഒരു മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ മെഷീൻ എങ്ങനെയാണ്? വില കൂടുതലാണോ ഈ മെഷീൻ? മെഷീൻ ആദ്യമൊക്കെ വളരെ വില കൂടുതലായിരുന്നു. ഇപ്പോൾ ഒരു 35,000 മുതൽ 60,000 രൂപ വരെയുള്ള വിലയിൽ ഈ മെഷീൻ കിട്ടും. കൂടുതൽ തന്നെയാണ്, അത് കുറച്ച് കൂടുതലാണ്. പക്ഷേ പിന്നെ വില കുറഞ്ഞ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ പിന്നെ ഡെന്റിസ്റ്റുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജറി ഒക്കെ ചെയ്യുന്ന മാൻഡിബുലാർ അഡ്വാൻസ്മെന്റ് ഡിവൈസ് ഉണ്ട്. ഇപ്പം നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ ഈ താടിയെല്ലാം അകത്തേക്കിരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ മെഷീനൊന്നും കൊണ്ട് വലിയ പാടാണ്. കാരണം ഇത് പുറത്തോട്ട് പോകുമ്പോൾ നാക്കും പുറയിലോട്ട് പോകും. അപ്പോൾ അവർ ചെയ്യുന്നത് കഴിഞ്ഞാൽ 2 തരം മെത്തേഡുകളാണ്, രീതികളാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, നമ്മുടെ നാക്കാണല്ലോ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ നാക്ക് ഇങ്ങനെ പുറയിലോട്ട് വെച്ചിട്ട് അങ്ങനെ പിടിച്ചു വയ്ക്കുന്ന ഒരു സാധനം, വാ തുറന്നിട്ട് നാക്ക് ഇങ്ങനെ പിടിച്ചു വയ്ക്കും, എന്നിട്ട് ഫിറ്റ് ചെയ്ത് വെക്കും. ഇവിടെ ഫിറ്റ് ചെയ്യും. ടങ് റീറ്റെയിനിങ് ഡിവൈസ് എന്ന് പറയും.
അത് ഇങ്ങനെ പിടിച്ചു വയ്ക്കും. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നാക്ക് ഉറങ്ങുമ്പോഴത്തേക്ക് നാക്ക് പുറകിലോട്ട് പോകില്ലല്ലോ. അപ്പോൾ കൂർക്കമ്പലി അതോടുകൂടി നിൽക്കും. പ്രശ്നമില്ല. അത് ചിലവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലും ഉണ്ട്, ചില ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഈ താടി എല്ലിൻ്റെ ഭാഗം കുറച്ച് മുന്നോട്ട് വരാൻ വേണ്ടി ചെറിയ ഒരു മെഷീൻ, ഒരു സ്ക്രൂ വെച്ചിട്ട് ഇങ്ങനെ നീട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ നാക്ക് പുറകിലോട്ടിനും. ഇത് ചെറിയ മാർഗ്ഗങ്ങൾ. പിന്നെ ഉള്ള മെഷീൻ അല്ലാതെ, ഇപ്പം മെഷീൻ എന്ന് പറയുമ്പോൾ പലർക്കും ബുദ്ധിമുട്ടാണ്. മെഷീൻ അല്ലാതെ ഉപയോഗിക്കാവുന്ന പുതിയ തരം സർജറികളുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ENT-കാർ ചെയ്യും. ഈ നമ്മൾ വാ തുറന്നപ്പം കണ്ട ചിലവരുടെ വാ തുറന്ന് ഒന്നും കാണില്ല, നാക്ക് മാത്രമേ കാണുള്ളൂ, മേളിലോട്ടൊന്നും കാണില്ല. ചിലവർ പറഞ്ഞാൽ നല്ലപോലെ കാണാൻ പറ്റും. അപ്പോൾ ആ നാക്കിൻ്റെ ആ കുറച്ച് ഭിത്തിയും അതിൻ്റെ മുകളിലുള്ള ഭാഗങ്ങളും ചെത്തിക്കളഞ്ഞ ഒരു ചെറിയ ദ്വാരമായി മാറും. അപ്പോൾ ഒരു സർജറിയാണ് ENT-യിൽ ചെയ്യുന്ന സർജറി. ആ സർജറി ചെയ്താലും കുറച്ച് കാറ്റ് കിട്ടും. പക്ഷേ ഇവർക്കും ബുദ്ധിമുട്ട് പിന്നെയും കൂടി വരുവാണെങ്കിൽ മെഷീൻ തന്നെ വേണ്ടി വരും. പിന്നെ ഈ ഇടയ്ക്കായിട്ട് ഇപ്പോൾ പണ്ടിടയ്ക്ക് ലേസർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ലേസർ ഭയങ്കര ചൂടായതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ലേസർ പോലെ തന്നെയുള്ള വേറൊരു റേഡിയോ ഫ്രീക്വൻസി വെച്ച് ചെയ്യുന്ന ഒരു ഉപകരണങ്ങളിപ്പം നമ്മുടെ നാട്ടിലും വന്നു തുടങ്ങി. അതിന് ചൂടടിക്കില്ല, അതുപോലെ അത് കരിയിച്ച് കളയും. അപ്പോൾ അത് നാക്കിൻ്റെ കനം കുറയ്ക്കും. മുകളിലത്തെ ഭാഗമൊക്കെ ഒന്ന് ചെത്തി മിനുക്കി ലെവലാക്കി അപ്പം നല്ലപോലെ കാറ്റ് പോകും. ഒരു കോളിന് ശേഷം തിരികെ വരാം ഡോക്ടർ. ഹലോ ഡോക്ടർ ലൈവാണ്, സംസാരിച്ചോളൂ. ഓക്കെ, കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ചോദിച്ചോളൂ. ഹലോ ഡോക്ടർ, ഉറങ്ങുമ്പോഴ് പകല് ഉറങ്ങുമ്പോഴേ ഈ ഓർമ്മയായിട്ട് കൂർക്കം വലി വരുന്നു. നമ്മുടെ കൂർക്കം വലി നമുക്ക് കേൾക്കാം. അതാണ് എനിക്ക് ചിരി വന്നിട്ട് എഴുന്നേക്ക, ഞാൻ എന്താടാ ഇങ്ങനെയെന്നുള്ള അങ്ങനെ സംഭവിക്കാറുണ്ട്. ഉറക്കത്തിന്റെ ആദ്യത്തെ സ്റ്റേജിൽ നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടാ. അപ്പം ഉറക്കാൻ 2-3 തവണയായിട്ട് ഞാൻ പിന്നെ ഞാൻ ഉറങ്ങിപ്പോകുമ്പോ പിന്നെയും ഞാൻ കേൾക്കുന്നു. അങ്ങനെ സംഭവിക്കാറുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ചോദിക്കണം കൂടെ കിടക്കുന്ന ആളുടെ അടുത്ത്, ഞാൻ എങ്ങനെ കൂർക്കം വലിക്കുന്നതെന്ന് ചോദിക്കണം. കൂർക്കം വലി ഭയങ്കരമായിട്ട് കാണാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കൂർക്കം വലി, അപ്പോൾ അത് ഉറക്കത്തിൽ കൂർക്കം വലി കേൾക്കാം കേട്ടോ. നമ്മൾക്ക് അങ്ങനെ ഉണ്ടാവും. ഇനീഷ്യൽ നമ്മുടെ ഉറക്കത്തിന്റെ ആദ്യത്തെ സ്റ്റേജിലൊക്കെ നമുക്ക് ബോധം കാണും. അത് കഴിഞ്ഞിട്ട് ബോധം പോകണം. അപ്പോൾ അത് നമുക്ക് തന്നെ അറിയാൻ പറ്റും കൂർക്കം വലി ഉണ്ടെന്ന്. അപ്പോൾ അതിന് ശ്രദ്ധിക്കുക. പൊസിഷൻ ഒന്ന് മാറ്റിയാൽ മതിയായിരിക്കും. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഡോക്ടർ, ഞാൻ ഇങ്ങനെ എറണാകുളത്ത് നിന്നാണ് വിളിക്കുന്നത്. നമ്മൾ കിടന്ന് ഒരു 11 മണിയാകുമ്പോൾ നമ്മൾ സാധാരണ കിടക്കാറ്. കിടന്ന് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇങ്ങനെ കൂർക്കമ്പലി തുടങ്ങും. ഞാൻ അറിയില്ല, എന്റെ കൂടെ കൂട്ടുകാരന്മാര് കണക്കാണ്, ബാച്ചിലേഴ്സ് ആയിട്ട് താമസിക്കുമ്പോഴേ. അപ്പൊ അവര് പിറ്റേ ദിവസം പറയാറുണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂർക്കമ്പലി. പക്ഷെ എനിക്ക് പിറ്റേ ദിവസം ക്ഷീണോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഭയങ്കരമായിട്ട് ഒരു വേറെ അസുഖങ്ങളായിട്ട് അങ്ങനെ തോന്നുന്നില്ല. പ്രഷറൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. രാവിലെ ഫ്രഷ് ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടല്ല. പക്ഷെ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവാതെ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് മറ്റൊരു പ്രശ്നം. അത് ഇപ്പൊ കുറച്ചു നാളായി ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് എന്താണെന്നുള്ള കാര്യം അല്ല, ഇത് നിങ്ങളുടെ പ്രഷർ ഉണ്ടോന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രക്തസമ്മർദ്ദമോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലെങ്കിൽ വേണമെങ്കിൽ ഒന്നിലും ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ കാണിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള അങ്ങനെ വല്ലതും വായിക്കാത്ത വല്ല പ്രശ്നമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ENT-കാരെ വേണമെങ്കിൽ കാണിച്ച് ENT സ്പെഷ്യലിസ്റ്റുകളെ കാണിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നോക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ആ ഉറക്കത്തിന്റെ രീതി ഒന്ന് മാറ്റേണ്ടി വരും. ഇപ്പം നേരെ കിടക്കുന്നതിന് കുറച്ചൊന്ന് ചരിഞ്ഞ് കിടക്കുക, അങ്ങനെ കാര്യങ്ങൾ ചെയ്താൽ കുറയും. ഡോക്ടർ, ഇപ്പം ഈ മെഷീൻ വയ്ക്കുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പൊ ഈ മെഷീൻ വയ്ക്കുമ്പോൾ കൂർക്കം വലിക്കുക എന്നുള്ളൊരു ഒരു അസുഖം എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. അത് മാറുന്നുണ്ടോ അതോ എല്ലാ കാലവും ഈ മെഷീൻ വെച്ച് പോകേണ്ടി വരുമോ? ഇത് ശരിക്കും സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മെഷീൻ വെച്ച് തന്നെ പോകേണ്ടി വരും. പക്ഷേ ഈ പല രോഗികളിലും സംഭവിക്കുന്നത് മെഷീൻ വെച്ച് കുറേ കാലം കഴിയുമ്പോൾ അവർ വിചാരിക്കും, അപ്പോൾ അവരുടെ ഉറക്കമൊക്കെ ഒന്ന് ശരിയായി അവർ നല്ല രീതിയിൽ ചിന്തിച്ചു തുടങ്ങും. അപ്പോൾ ഒരു ഇതൊരു ബുദ്ധിമുട്ടായല്ലോ എന്ന് വിചാരിച്ച് കുറേ പേര് ഞാൻ കണ്ടിട്ടുള്ള പലരും അവർ പലപ്പോഴും ഈ വണ്ണം കുറയ്ക്കാനുള്ള പല മാർഗ്ഗങ്ങളും ഭയങ്കരമായിട്ട് കഠിനമായിട്ട് പ്രയത്നം ചെയ്ത് വണ്ണം കുറച്ച് മെഷീൻ മാറ്റി വെച്ച കാര്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. ഓപ്പറേഷൻ ചെയ്തും വയറിൻ്റെ ഈ ബാരിയാട്രിക് സർജറി എന്ന് പറഞ്ഞാൽ വയറിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് സർജറി, ഇപ്പം ആഹാരം കഴിക്കുന്നത് പിടിക്കത്തില്ല, ശരീരത്തിൽ പിടിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സർജറിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വണ്ണം കുറഞ്ഞ് മെഷീനൊക്കെ മാറ്റി വെച്ച ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാണ് സാധാരണ സംഭവിക്കുന്നത്. ഒരിക്കലും ഇതൊരു പൂർണ്ണ ട്രീറ്റ്മെന്റ് അല്ല. ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ ആ ഒരു താൽക്കാലികമായ തടസ്സം മാറ്റുന്നതേ ഉള്ളൂ. ലോങ് ടേമിൽ യൂസ് ചെയ്യേണ്ടതായിട്ട് ലോങ് ടേമിൽ അവർ വണ്ണമൊന്നും കുറച്ചില്ല, അവരുടെ കാര്യം അങ്ങനെ ഇരിക്കുവാണെങ്കിൽ അവർ അവസാന കാലം വരെ അത് ഉപയോഗിക്കേണ്ടി വരും. പക്ഷെ അത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഹൃദയാഘാതം വരാനുള്ള ചാൻസും മസ്തിഷ്കാഘാതം എന്ന് പറഞ്ഞാൽ സ്ട്രോക്ക് വരാനുള്ള ചാൻസും വളരെയധികം കുറയ്ക്കുന്നതായിട്ട് കാണും. ഡോക്ടർ, എന്തായാലും നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിന്റെ സമയോടെ അവസാനിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് വ്യത്യസ്തവും വളരെ രസകരവുമായിട്ടുള്ള ഒരു വിഷയമായിരുന്നു. വളരെയധികം നന്ദിയുണ്ട് ഡോക്ടർ. ഇന്നത്തെ ഡോക്ടർ ലൈവിന്റെ സമയം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും നാളെ 2:30 കാണാം. നമസ്കാരം.